ദൈവ കൃപലഭിച്ചോർക്കെല്ലാം ശാന്തിയരുളുന്ന ദിവ്യരാത്രി സ്വർഗീയ സൈന്യത്തിൻ വ്യൂഹമാരാത്രിയിൽ പാടിയ ദൈവ മഹത്വഗീതം കാലങ്ങൾക്കിപ്പുറമെന്നും മുഴങ്ങുന്നു കാതുകൾക്കിമ്പമായി മാനവരിൽ ദൈവ മഹത്വം പ്രകാശിച്ചിടയർക്കു രക്ഷക സങ്കേതം കാട്ടിയ പോൽ ഇന്നുമീരുളിൽ കഴിയുമേളിയോർക്കായുന്നത ദീപ്തി പരന്നിടുന്നു നിർമ്മലരാകുമിടയരെ പോലിന്നും നിർമ്മലർ ദൈവത്തെ ദർശിക്കുന്നു പതിനൊന്നാം സംഭവം ആട്ടിടയന്മാർ മറിയത്തെയും ജോസഫിനെയും പുൽത്തൊട്ടിയിൽ കിടക്കുന്ന ശിശുവിനെയും കാണുന്നു ഉണ്ണീശോയെ ഞങ്ങൾ അമ്മയെ കുമ്പിട്ട് ആരാധിക്കുന്നു എന്തുകൊണ്ടെന്നാൽ ലോകം മുഴുവന്റെയും രക്ഷയ്ക്കായി അങ്ങ് മനുഷ്യനായി അവതരിച്ചു ആ പ്രദേശത്തെ വയലുകളിൽ ആടുകളെ രാത്രി കാത്തുകൊണ്ടിരുന്ന ഇടയന്മാരുണ്ടായിരുന്നു കർത്താവിന്റെ ദൂതൻ അവരുടെ അടുത്തെത്തി കർത്താവിൻ്റെ മഹത്വം അവരുടെ മേൽ പ്രകാശിച്ചു അവർ വളരെ ഭയപ്പെട്ടു ദൂതൻ അവരോട് പറഞ്ഞു ഭയപ്പെടേണ്ട ഇതാ സകല ജനത്തിനും വേണ്ടിയുള്ള വലിയ സന്തോഷത്തിൻ്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു ദാവീദിൻ്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ഒരു രക്ഷകൻ കർത്താവായ ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു ഭൂമിയിലെ ആട്ടിടയന്മാർ സ്വർഗത്തിൽ നിന്നുള്ള നല്ല ഇടയനെ കണ്ടുമുട്ടുന്നു രാത്രിയിൽ ഉണർന്നിരുന്നവർ ലോകത്തിൻ്റെ പ്രകാശമായവനെ കണ്ടുമുട്ടുന്നു ആടുകളെ കാത്തുകൊണ്ടിരുന്നവർ ലോകത്തിൻ്റെ പാപം നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടിനെ കണ്ടുമുട്ടുന്നു ഉണ്ണിയായി പിറന്ന ദൈവപുത്രനെ മറിയത്തോടും ജോസഫിനോടുമൊപ്പം ആദ്യമായി കാണുവാൻ ഭാഗ്യം ലഭിച്ചത് ദരിദ്രരായ ആട്ടിടയന്മാർക്കായിരുന്നു അവരായിരുന്നു ഈശോയോട് ഏറ്റവും അടുത്തായിരുന്നവർ അല്ലയോ വിനീതരായ ആട്ടിടയന്മാരെ നിങ്ങളുടെ കണ്ണുകൾ ഭാഗ്യമുള്ളവ എന്തെന്നാൽ അവ കാണുന്നു നിങ്ങളുടെ കാതുകൾ ഭാഗ്യമുള്ളവ എന്തെന്നാൽ അവ കേൾക്കുന്നു അനേകം പ്രവാചകന്മാരും നീതിമാന്മാരും നിങ്ങൾ കാണുന്നവ കാണുവാൻ ആഗ്രഹിച്ചു എങ്കിലും കണ്ടില്ല നിങ്ങൾ കേൾക്കുന്നവ കേൾക്കുവാൻ ആഗ്രഹിച്ചു എങ്കിലും കേട്ടില്ല സ്വർഗീയ സൈന്യത്തിൻ്റെ വൻവ്യൂഹം ആട്ടിടയന്മാർക്ക് പ്രത്യക്ഷപ്പെട്ട് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് പാടിയ സ്തുതിഗീതം ഒരിക്കലും അവസാനിക്കുന്നില്ല നൂറ്റാണ്ടുകൾ കടന്ന് ചരിത്രത്തിലൂടെ ഇന്നും മുഴങ്ങിക്കൊണ്ടിരിക്കുന്നു അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം ലോകത്തിൻ്റെ പ്രകാശമായി ഈശോയെ അങ്ങയുടെ ജനനത്തിലൂടെ അന്ധകാരത്തിൻ്റെ രാത്രി അവസാനിച്ചുവെന്നും പ്രകാശത്തിൻ്റെ ദിവസം വന്നു ചേർന്നിരിക്കുന്നുവെന്നും ഞങ്ങൾ അറിയുന്നു ആകയാൽ അന്ധകാരത്തിൻ്റെ പ്രവൃത്തികളെ പരിത്യജിച്ചുകൊണ്ട് പ്രകാശത്തിൻ്റെ മക്കളായി ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ അങ്ങനെ അങ്ങയുടെ മഹത്വം ഞങ്ങളുടെ മേൽ പ്രകാശിക്കുകയും ആട്ടിടയന്മാരെ പോലെ ഞങ്ങളും അങ്ങയെ കണ്ടുമുട്ടുകയും ചെയ്യട്ടെ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായി ഞങ്ങൾക്കു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.